നാട്ടുകാരെ കൂടിയാണ്ടാണ് മണ്ണിൽ സാമുട്ടോയ് അവരൊന്നും സന്തോഷിക്കട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ആശ്ചര്യമുണ്ടല്ലോ. കാശ് ചെലവ് വരുന്ന കാര്യങ്ങളാണ് കുറയ്ക്കേണ്ടത്. കാശ് പോക്കറ്റിലുള്ളത് മുഴുവനും നമ്മുടെ സംഭാവന, ഈ നവകേരള സൃഷ്ടിക്കായിട്ടുള്ള സംഭാവനയുടെ പാത്രവുമായി നിങ്ങൾ അടുത്തേക്ക് വരുന്നുണ്ട്. അത് വിട്ടുകൊടുത്തുകൊള്ളുക. പക്ഷേ നിങ്ങളുടെ മറ്റൊരുള്ള ആശയവും ആവേശവും ആർഭാടവും ഒന്നിനും കുറവ് വരുത്തണ്ട. ഏതായാലും ഇപ്പോൾ എയർ ട്രാക്കിലൂടെ വരുന്ന ചെറിയ പണ്ഡിതൻ ഒരു 2 പടിപ്പാട് മുൻപാണ് എന്നെനിക്ക് തോന്നുന്നു. പക്ഷേ വ്യാസന സംശയമുണ്ട്, അല്ല എന്നാണ് പറയുന്നത്. പക്ഷെ അല്ല, ഏതാണ്ട് നമ്മുടെ ജീവനൊക്കെ വലിച്ചു കയറി വരുന്നുണ്ട്. അല്ല, ഫിനിഷിംഗ് പോയിന്റ് അടുക്കുമ്പോഴും 2 വള്ളങ്ങളും ഒപ്പം വരുന്ന സൈറ്റിലാണ് നമ്മൾ കാണുന്നത്. 2 വമ്പുകളുണ്ട്. വീണ്ടും ജഡ്ജസിന് ആശ്രയക്കുഴപ്പമുണ്ടാക്കുന്ന തരത്തിൽ ആ കരപ്പങ്കായക്കാരൻ ഊന്നുകൊണ്ട് കുട്ടി എറിഞ്ഞ് മാറി മാറി കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ കേരളീയ പണ്ഡിതനും മറ്റും ഈശ്വരയുടെ വ്യത്യാസത്തിൽ പടകരുത് മുന്നേറി വരുന്നു. ഇപ്പോഴത്തെ ഇവർക്ക് ആവേശപ്പെടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലാതെ ഇങ്ങനെ വരുന്നത് നമ്മളെ ജീവനില്ലാത്തവരെ ഇരുന്നാൽ ഏതായാലും ചെറിയ പള്ളിക്കൂടം ജീവനത്തും കടന്നു എന്നെ കൂടെ എന്നെ സഹായിക്കാൻ സന്തോഷത്തിൽ ആരാധിച്ചുകൊണ്ട് അത് പ്രളയം തുടങ്ങത്തിൽ
മനസ്സ് മുരടിച്ച് വിഷമിച്ച് നിൽക്കുന്ന കേരള ജനതയ്ക്ക് ഒരു ഉത്സാഹത്തിന്റെ ഒരു ഉന്മേഷത്തിന്റെ ഒരു കാഴ്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഹനുമാൻ നമ്മൾ പോകുന്നത് അവർക്കൊരു പ്രോത്സാഹനം കൊടുക്കൂ. ശ്രീ മുരുകനാണോ ഹനുമാൻ നമ്പർ 2 ആണോ ആരാണെന്ന് പറയാൻ പറ്റാത്ത വിധത്തിൽ ഓപ്പത്തിലൊക്കെയുള്ള ഒരു മത്സരം. ശ്രീ മുരുകൻ ഹനുമാൻ നമ്പർ 2 മത്സരം ഫിനിഷിംഗ് പോയിന്റ് കടന്നുപോയിരിക്കുകയാണ്. ആരാണ് വിജയിച്ചതെന്നുള്ള ഫലപ്രഖ്യാപനം ജഡ്ജസ് നടത്തുന്നതായിരിക്കും. ഈ വിഭാഗത്തിന്റെ 3 ഹീറ്റ് ശ്രീ ഗുരുവായൂരപ്പൻ വിജയിച്ചിരിക്കുന്നു. ശ്രദ്ധിക്കാം, വളരെ ആവശ്യമേറിയ ഒരു മത്സരമാണ് കന്നി മത്സരം അടുത്ത ദിവസം ഹനുമാൻ നടത്തി Thank you.